Assamese versus Malayalam. Namaskar. നമസ്കാരം. What is this? This തക്കാളി. bilahi. ബിലാഹി. This നാരങ്ങ. nemu. ലെമു. കറുവ. Tepat. This ഇഞ്ചി. ada. അട. This ബീൻസ്. ബീൻസ്. കട്ടായി ചായേ. ബീൻസ്. motor. മോട്ടോർ. വെളുത്തുള്ളി. Rasoon. റസൂൻ. ഭാഷ Assamese. പച്ചമുളക്. Jolokia. ജോലോക്കിയ. ഓ. This സബോള. piyaj. ചെറിയ ഉള്ളി. ഉരുളൻ. Aloo. ഉരുളൻ. Finish. Thank you. Thank you.